ഹായ് ഫ്രണ്ട്സ്, പെറ്റ്ലിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഉത്തരവ് പ്രകാരം നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ഡോഗ്സിൻ്റെ നമ്മൾ ലൈസൻസ് എടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ആ ലൈസൻസ് എടുക്കാൻ ഞങ്ങളിവിടെ പഞ്ചായത്തിൽ പോയതിൻ്റെ വിശേഷങ്ങളും എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ ഒന്ന് അമർത്താൻ മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഡോഗ് രജിസ്ട്രേഷന് വേണ്ടി നമ്മുടെ ഓഫീസ് നമുക്കിവിടെ പഞ്ചായത്താണുള്ളത്. നിങ്ങൾ പഞ്ചായത്തായാലും മുനിസിപ്പാലിറ്റി ആയാലും എവിടെ ചെന്നാലും നമ്മൾ ഡോഗ് രജിസ്ട്രേഷന് വേണ്ടിയാണെന്ന് പറഞ്ഞാൽ അവർ ഇതുപോലെ ഒരു ഫോം തരും. ഈ ഫോം നമുക്ക് വായിച്ചു നോക്കിയാൽ സിമ്പിളായിട്ട് നമുക്ക് തന്നെ ഫില്ല് ചെയ്യാൻ പറ്റിയതാണ്. നമ്മുടെ പേര്, അഡ്രസ്സ്, ഫോൺ നമ്പർ, അതുപോലെ തന്നെ നമ്മൾ വളർത്തുന്നത് ഏത് ഇനത്തിൽപ്പെട്ട ഡോഗിനെയാണ്, അതിൻ്റെ കളറ്, ഏജ്, ഡേറ്റ് ഓഫ് ബർത്ത്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു ഫോമാണിത്. ഇതിനകത്ത് പിന്നീട് ഉള്ളതെന്ന് വെച്ചാൽ നമുക്കൊരു വാക്സിനേഷൻ കാർഡ് ഉണ്ടല്ലോ, അതിൻ്റെ കോപ്പി നമ്മൾ ഇതിനോടൊപ്പം വെക്കണം. കാരണം നമ്മൾ റാബീസ് എടുത്ത റാബീസ് എടുത്ത നമ്മുടെ വാക്സിനേഷൻ കാർഡിൻ്റെ ഫോട്ടോ കോപ്പി ഇതിനോടൊപ്പം അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ വാക്സിൻ എടുത്തിരിക്കുന്ന ആ ഡേറ്റ് തൊട്ട് അടുത്ത വാക്സിനേഷൻ വരെയാണ് ഇതിൻ്റെ കാലാവധിയായിട്ട് അവരെടുക്കുന്നത്. അത്രയും നാളത്തേക്കാണ് അവർ നമുക്ക് ലൈസൻസ് ആക്കി തരുന്നത്. നമ്മൾ ഇതെല്ലാം അവിടെ കൊടുത്തു കഴിയാൻ നേരത്ത് 10 രൂപയാണ് അതിൻ്റെ ഫീസ്. നമ്മൾ ഫീസ് അടച്ചു കഴിയാൻ നേരത്ത് അവർ നമുക്ക് അവിടുന്ന് ഒരു സർട്ടിഫിക്കറ്റ് തരും. ഇതാണ് ആ സർട്ടിഫിക്കറ്റ്. ഇതിനകത്ത് നമ്മൾ നേരത്തെ ഫില്ല് ചെയ്ത് കൊടുത്ത പോലെ നമ്മുടെ പേര്, അഡ്രസ്സ്, അതുപോലെ തന്നെ ഡോഗിൻ്റെ ഡീറ്റെയിൽസ്, എത്ര നാളത്തേക്ക് ആണ് എന്നുള്ളതെല്ലാം കൂടെ അടിച്ച് അവരൊരു റെസിപ്റ്റ്, അക്നോളജ്മെൻറ്റ് റെസിപ്റ്റ് എന്ന് പറഞ്ഞ് തരും. ഇത് നമ്മൾ കയ്യിൽ സൂക്ഷിച്ച് വെക്കുക. പിന്നെ നമ്മൾ കോപ്പി എടുത്ത് കൊടുക്കണമെന്ന് പറഞ്ഞായിരുന്നല്ലോ, ഇതാണ് നമ്മുടെ ഡോഗിൻ്റെ വാക്സിനേഷൻ കാർഡ്. ഇതിനകത്ത് വാക്സിൻ എടുത്ത് എല്ലാം അവർ ഒട്ടിച്ച് നമുക്ക് സൈൻ ചെയ്തൊക്കെ തന്നെയാണ്. ഇപ്പം വേറെ മിക്കവരുടെയും കയ്യിൽ നമ്മുടെ സർക്കാർ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടുന്ന ഒരു പേപ്പർ പോലത്തെ ഇതായിരിക്കും. അതാണെങ്കിൽ നമ്മൾ അതുമായിട്ട് ചെന്നാലും മതിയാവും, അവരവിടുന്ന് രജിസ്റ്റർ ചെയ്ത് തരുന്നതാണ്. അപ്പം നമ്മൾ എല്ലാവരും നമ്മുടെ പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലൊക്കെ കൊണ്ട് രജിസ്റ്റർ ചെയ്യണം. ഇപ്പം അത് നിർബന്ധമാണ്. ഇപ്പം നമുക്ക് പോകാനൊന്നും സമയമില്ലാത്തവരാണെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും കയ്യിൽ സ്മാർട്ട് ഫോണാണുള്ളത്. നമുക്ക് ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ആരും അത് മിസ് ചെയ്യാതെ രജിസ്റ്റർ ചെയ്യുക. പിന്നെ പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, റാബിസ് എടുക്കാൻ കഴിയാത്ത സാഹചര്യം, അതായത് ഫീമെയിൽ ഡോഗ്സ് വല്ല പ്രഗ്നൻറ്റോ വല്ലതും ആണെങ്കിൽ നമുക്കിപ്പം വാക്സിൻ എടുക്കാൻ കഴിയത്തില്ലല്ലോ. എടുക്കേണ്ട സമയം കഴിഞ്ഞ ഡോഗ്സ് ആണെങ്കിൽ നമ്മൾ കൊണ്ടുപോയി റിപ്പോർട്ട് ചെയ്യുക. അവരവിടെ രജിസ്റ്റർ ചെയ്തിടുന്നതാണ്. അതിനുശേഷം ഡെലിവറി കഴിഞ്ഞതിന് ശേഷം റാബിസ് എടുത്തതിന് ശേഷം മാത്രം ലൈസൻസ് എടുത്താൽ മതി. അങ്ങനെ ഒരു ഇളവ് ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ പ്രഗ്നൻ്റ് ആണെന്ന് വിചാരിച്ചിട്ട് ആരും ഇത് രജിസ്റ്റർ ചെയ്യാതിരിക്കരുത്. നിങ്ങൾ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള സംവിധാനം അവരുണ്ടാക്കി തരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഡോഗിൻ്റെ രജിസ്ട്രേഷൻ എടുക്കുക. അതുപോലെ തന്നെ ഈ സർട്ടിഫിക്കറ്റ് സൂക്ഷിച്ച് വെക്കുക. ഇപ്പോൾ ഡോഗിൻ്റെ ലൈസൻസിൻ്റെ കാര്യം ആരും മിസ് ചെയ്ത് പോകരുത്. ഇപ്പോൾ ഓരോ ഏരിയ തിരിച്ച് റാബിസിൻ്റെ വാക്സിൻ എടുത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ റാബിസിൻ്റെ വാക്സിൻ മിസ്സായി പോയവർ അത് പരമാവധി പ്രയോജനപ്പെടുത്തുക. കാര്യം നമ്മുടെ ഡോഗും സേഫായിരിക്കും, നമ്മളും സേഫായിരിക്കും. അപ്പോൾ ആരും അത് മിസ് ചെയ്യാതിരിക്കുക. ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.